രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ CCMB സെന്റർ ഫോർ സെല്ലുലാർ ആൻഡ് മോളിക്കുലാർ ബയോളജി അവിടെ നടത്തിയ ഒരു ഗവേഷണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ ഗവേഷണത്തിന്റെ റിസൾട്ട് പുറത്തേക്ക് വന്ന് രണ്ട് വർഷം മുമ്പാണ്. 10,000 or 6,000 ആണെന്നാണ് എൻ്റെ ഓർമ്മ. അത്രയും വ്യക്തികളിൽ നടത്തിയ പഠനമാണ് ഒരു റിസർച്ച് റിസൾട്ടായിട്ട് പുറത്തേക്ക് വന്നത്. ആ CCMB സെന്റർ ഫോർ സെല്ലുലാർ ആൻഡ് മോളിക്കുലാർ ബയോളജി ഞാനുമായിട്ട് നല്ല ആത്മബന്ധമുള്ള സ്ഥാപനം. അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കെമിക്കൽ ടെക്നോളജി, പണ്ടത് റീജിയണൽ റിസർച്ച് ലാബറട്ടറി ആയിരുന്നു. IICTയിലാണ് ഞാൻ എൻ്റെ PhD വർക്ക് ചെയ്തത്. അപ്പോൾ PhD വർക്ക് ചെയ്യുമ്പോൾ ഒരു അൾട്രാ മോഡേൺ ലാബറട്ടറി ആയിട്ട് ഡോക്ടർ PM ഭാർഗവ എന്ന യുക്തിവാദി, ഭാരതീയ പൈതൃകത്തോടും ഭാരതത്തോടും അയാൾക്ക് 100% പുച്ഛമായിരുന്നു. അൾട്രാ മോഡേൺ സെൻട്രലി എയർ കണ്ടീഷൻഡ് ആയിട്ട് ഒരു ലാബറട്ടറി അമേരിക്കൻ മോഡൽ ഉണ്ടാക്കി. അന്ന് അദ്ദേഹം നോബൽ സമ്മാനം വാങ്ങിച്ചവരെയൊക്കെ പ്രഭാഷണത്തിനൊക്കെ വരുത്തുമായിരുന്നു. പലപ്പോഴും ട്രൗസറൊക്കെ ഇട്ടുകൊണ്ടാണ് അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള PM ഭാർഗവ നടക്കുക. അദ്ദേഹത്തിൻ്റെ മകളും ഒരു ഒരു പെക്യൂലിയർ ടൈപ്പാണ്, ഭാര്യയും ഒരു പെക്യൂലിയർ ടൈപ്പാണ്. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പെക്യൂലിയർ ടൈപ്പാന്ന വാക്ക് ഉപയോഗിക്കാൻ കാരണം അവരെ ഇടിച്ചു താഴ്ത്തിയതല്ല, വെസ്റ്റേൺ ഡ്രസ്സ്, വെസ്റ്റേൺ ആയിട്ടുള്ള പെരുമാറ്റം, വെസ്റ്റേൺ ബോഡി ലാംഗ്വേജ്, വെസ്റ്റേൺ ആയിട്ടുള്ള സിസ്റ്റമാണ് അവരുടെ. ആ CCMB വർക്ക് ചെയ്യുന്നവരും പലപ്പോഴും വളരെ വെസ്റ്റേണാണ്, ഡോക്ടർ MR ദാസ് ഒഴിച്ച് ബാക്കി എല്ലാവരും ഒരു പെക്യൂലിയർ ടൈപ്പിലായിരുന്നു. ആ ലാബറട്ടറി ഉണ്ടാക്കിയപ്പോൾ അവർക്കൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താ ആഗ്രഹം അറിയോ? 10 വർഷത്തിലൊരിക്കൽ ഒരു നോബൽ സമ്മാനം അവിടെയുള്ളവർക്ക് കിട്ടണം. 5 വർഷത്തിലൊരിക്കൽ ഈ ഭട്നഗർ അവാർഡ്, ഇന്ത്യൻ നോബൽ സമ്മാനമാണ് ഭട്നഗർ അവാർഡ്, അത് അവിടെയുള്ളവർക്ക് ലഭിക്കണം. എല്ലാ വർഷവും ഒരു യങ് സയന്റിസ്റ്റ് അവാർഡ് അവിടുന്ന് ലഭിക്കണം. എല്ലാ വർഷവും ഒരു യങ് സയന്റിസ്റ്റ് അവാർഡ്, 5 വർഷത്തിലൊരിക്കൽ ഭട്നഗർ അവാർഡ്, 10 വർഷത്തിൽ അല്ലെങ്കിൽ 15 വർഷത്തിലൊരിക്കൽ ഒരു നോബൽ സമ്മാനം കിട്ടണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ലാബറട്ടറി ഉണ്ടാക്കിയപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. ഞങ്ങൾ കേൾക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം. ഏതായാലും ഇപ്പോൾ പറഞ്ഞതൊന്നും സംഭവിച്ചിട്ടില്ല, വെറുതെ ക്ലെയിം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവാർഡ് കിട്ടി കാണും. പക്ഷേ 2 വർഷം മുമ്പ് അവിടെ നിന്ന് ഗംഭീരമായിട്ടുള്ള ഒരു റിസർച്ച് റിസൾട്ട് വന്നത് എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒന്നാണ്. ഈ ആയുർവേദത്തിൽ വാത പ്രകൃതി, പിത്തപ്രകൃതി, കഫപ്രകൃതി, കഫപ്രകൃതി എന്ന് വെച്ചാൽ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടു, പിത്തപ്രകൃതി എന്ന് വെച്ചാൽ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, വാത പ്രകൃതി എന്ന് വെച്ചാൽ കാറ്റ്, എയർ, മൂൺ, സൺ, ഇത് മൂന്നുമാണ് മനുഷ്യനെ ഏറ്റവും സ്വാധീനിക്കുന്നത്. സൂര്യൻ, രക്തം, പല്ല്, എല്ല്, എല്ലാം കാഴ്ച, കണ്ണൊക്കെ സൂര്യനാണ്. ചന്ദ്രനാണ് മനസ്സിൻ്റെ മുഴുവനും. വായുവാണ് നിലനിൽപ്പിൻ്റെ ആധാരം, സർക്കുലേഷൻ്റെ എല്ലാത്തിൻ്റെയും. അത് ഞാൻ എൻ്റെ രീതി പറഞ്ഞതാണ്, ആയുർവേദ രീതി പറഞ്ഞതല്ല. ഈ മൂന്ന് വാതപ്രകൃതി, പിത്തപ്രകൃതി, കഫപ്രകൃതിയുള്ള മനുഷ്യരുണ്ട്. വാതപ്രകൃതിയുള്ളവർക്ക് വാതപ്രകൃതി കൂടിയിരിക്കും, മറ്റേത് രണ്ട് കുറഞ്ഞിരിക്കും. പിത്തപ്രകൃതിയുള്ളവർക്ക് പിത്തപ്രകൃതി കൂടിയിരിക്കും, മറ്റേത് രണ്ട് കുറഞ്ഞിരിക്കും. വാദപ്രകൃതിയുള്ളവർക്ക് അല്ലെങ്കിൽ കഫപ്രകൃതിയുള്ളവർക്ക് അത് കൂടിയിരിക്കും, മറ്റേത് കുറഞ്ഞിരിക്കും. അത് നോക്കിയിട്ടാണ് രോഗം നിർണയിക്കുന്നതും രോഗികൾക്ക് മരുന്ന് നിർണയിക്കുന്നതും. അപ്പോൾ അത് ശരിക്കും ആയുർവേദത്തിലെ വിദ്യാർത്ഥികൾ പോലും അധ്യാപകർ പോലും അത് വിശ്വസിച്ചിട്ടില്ല, അതൊക്കെ ശരിയാണെന്നൊന്നും വിശ്വസിച്ചില്ല. ബൈഹാർട്ട് പഠിച്ച് ജയിച്ച് പാസ്സായിട്ട് ഡോക്ടർ എന്ന പേര് വയ്ക്കാൻ വേണ്ടിയാണ് മിക്കവാറും ആയുർവേദ ഡിഗ്രി എടുക്കുന്നത് എന്ന് ഞാൻ മലപ്പുറത്ത് പോയപ്പോഴത്തേക്കും കേട്ടു. കുറേ പേര് ഒരു ഡോക്ടർ എന്ന പേര് വെക്കാനാണ്, അത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് പറയുന്നത് കേട്ടു. ശരിയായിരിക്കാം, ശരിയല്ലായിരിക്കാം. എന്നാലിപ്പോൾ നല്ല നല്ല സാലറിയൊക്കെ ഉള്ള ജോലിയാണ് ആയുർവേദ ഡോക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ ഭാരതീയ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ത്രിദോഷ സിദ്ധാന്തം, ത്രിദോഷം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്ന അർത്ഥം അതിനില്ല, ത്രിഗുണ സിദ്ധാന്തം എന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്. അത് CCMB-ക്കാര് 10,000, 6,000, 7,000 വ്യക്തികളിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പഠനം നടത്തിയിട്ട് അവർ തെളിയിച്ചു ഈ വാതപ്രകൃതി, പിത്തപ്രകൃതി, കഫപ്രകൃതി എന്ന് പറയുന്ന ജനങ്ങളുണ്ട്. ഇവരാൾക്കാരെ മൂന്നായിട്ട് തിരിച്ചിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആയുർവേദ വൈദ്യന്മാരെ കൊണ്ടുവന്ന് ഈ ക്ലാസ്സിൽ ഇവർ പെടുമോ എന്ന്
വിശകലനം ചെയ്തപ്പോൾ ആയുർവേദ വൈദ്യന്മാർ ഡോക്ടർമാർ പറഞ്ഞതും സി സി എം പിക്കാർ തെളിയിച്ചതും ഒരേ രീതിയിൽ, ഒരേ സയന്റിഫിക് ആയിരുന്നു. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, ആ ഗവേഷണത്തിൽ മതേതരത്വം വരുത്താൻ 1/3 ഭാഗം വാദപ്രകൃതിയുള്ളവർ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അങ്ങനെ ഉണ്ടായിട്ടില്ല. അവിടെ മതം നോക്കിയിട്ടല്ല പ്രകൃതി കണ്ടുപിടിച്ചത്, മതേതരത്വം അതിനകത്ത് വരുത്താൻ വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ നമ്മളുടെ പഴയ പഴയ കാര്യങ്ങൾ എത്ര സയന്റിഫിക് ആയിട്ട് തിരിച്ചു വരുന്നു എന്നുള്ളതിൽ അഭിമാനിക്കേണ്ടേ. നമ്മൾ ഒരു സയന്റിസ്റ്റ് എന്ന രീതിയിൽ തന്നെയാണ് ഈ വരി ഞാൻ നിങ്ങളോട് പറയുന്നത്. 25 വർഷം CSIR വർക്ക് ചെയ്ത വ്യക്തി എന്നുള്ള നിലയിൽ തന്നെ പറയും, അല്ലാണ്ട് ഇല്ലാത്തതിനെ ശാസ്ത്രവൽക്കരിച്ചിട്ട് പറയുകയല്ല. നമുക്ക് ഇപ്പോൾ ഉള്ള ഈ തമസ്കരിക്കുന്ന നിഷേധാത്മകത, പുച്ഛം, അവഹേളനം, പൈതൃകത്തോട് പുറംതിരിഞ്ഞ് നിൽക്കൽ, ഇതിനൊക്കെ മാറ്റിയെടുക്കണം. തെളിവ് സഹിതം അന്ധവിശ്വാസങ്ങളെ ന്യായീകരിക്കരുത്, ഉറപ്പ്. ദുരാചാരങ്ങളെ ന്യായീകരിക്കരുത്, അനാചാരങ്ങളെ ന്യായീകരിക്കരുത്, തിരിച്ചു കൊണ്ടുവരാനും പാടില്ല. ഈ പുരോഗമനവാദി പറയുന്നവരുടെയൊക്കെ വീട്ടിൽ ജ്യോത്സ്യന്മാരുണ്ട്, അതാണ് അതിനേക്കാളും വിചിത്രം. അവർ തന്നെയാ ബാധ ഒഴിപ്പിക്കാൻ പൂജ നടത്തുന്നത്, അവർ തന്നെയാ പൂമൂടൽ നടത്തുന്നത്, അവർ തന്നെയാ ഒളിഞ്ഞും ജലഞ്ഞും ശബരിമല പോയിട്ട് തൊഴുന്നത്. അവരുടെ ഭാര്യമാരൊക്കെ അമ്പലത്തിൽ, മക്കളൊക്കെ അമ്പലത്തിൽ പോയിട്ട് മുട്ടറക്കുന്ന പാർട്ടീസാണ്. വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ, അടവ്, തട്ടിപ്പ്, വഞ്ചന, നയം എന്ന് പറയുന്നത് മാറ്റി നിർത്തിയിട്ട് തുറന്ന മനസ്സോടുകൂടി നോക്കിയാൽ CCMB നടന്ന റിസർച്ച് ആയുർവേദത്തിലൊരു ബ്രേക്ക് ത്രൂ ആണ്. ആയുർവേദക്കാർക്ക് അഭിമാനിക്കാൻ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല. എന്താ കാരണം? പണ്ടുള്ളവർ പറഞ്ഞത് ഇവർ ശരിയാണെന്ന് പറഞ്ഞാലും അവർക്ക് കുഴപ്പമില്ല, തെറ്റാണെന്ന് പറഞ്ഞാലും അവർക്ക് കുഴപ്പമില്ല, അവരതേ രീതിയിൽ നിലനിൽക്കും. പക്ഷെ ദൂരെ മാറി നിന്ന് കാണുന്നവർക്ക് നമ്മളുടെ പൈതൃകത്തിലെ യോഗയാണെങ്കിലും സംസ്കൃത ഭാഷയാണെങ്കിലും നമ്മളുടെ പൈതൃകത്തിലുള്ള ഫുഡ് സയൻസ് ആണെങ്കിലും നമ്മുടെ പൈതൃകത്തിലുള്ള മെറ്റലർജി ആണെങ്കിലും സിവിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിലും നമ്മുടെ പൈതൃകത്തിലുള്ള ആയുർവേദ മെഡിക്കൽ സിസ്റ്റം ആണെങ്കിലും നമ്മുടെ പൈതൃകത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ എന്തൊക്കെ എടുത്തോ അതെല്ലാം ഇന്ന് മ്യൂസിക് ആണെങ്കിലും മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിലും മ്യൂസിക് തെറപ്പി ആണെങ്കിലും മന്ത്ര തെറപ്പി ആണെങ്കിലും എല്ലാത്തിൻ്റെ പുറകിൽ പക്ക സയൻസ് ഉണ്ട്, പക്ക സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാവുന്ന സയൻസ് ഉണ്ട്, തെളിയിച്ചു കൊടുക്കാവുന്ന സയൻസ് ഉണ്ട്. അതിനെയൊക്കെ നിഷേധിക്കലൊക്കെ ഒരു ജന്മത്തിൻ്റെ വ്യർത്ഥതയാണ് അങ്ങനെ നിഷേധിക്കുന്നവർക്കൊക്കെ. അപ്പം ഇന്ന് രാത്രി 9 മണിക്കുള്ള സന്ദേശമായിട്ട് നമ്മുടെ പൈതൃകത്തിലെ ഈ ത്രിദോഷ സിദ്ധാന്തം അൾട്രാ മോഡേൺ ലാബറട്ടറി എങ്ങനെയാണ് അംഗീകരിച്ച് തെളിയിച്ചത് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. ദൂരെ മാറി നിൽക്കുന്നവർക്ക് അഭിമാനിക്കാനും അഭിമാനിപ്പിക്കാനും സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.